ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ് ഇട്ടോ. 9ാമത്തെ ശ്ലോകം ഇതിൽ വന്നിട്ടില്ല, ഒന്ന് ഞാൻ ചെയ്തോട്ടെ. മാതാജി പോയോ? ഒരു മിനിറ്റ് മാതാജി.
ഇതില് കാണുന്നില്ല, ഞാൻ ഫോണിൽ നിന്ന് ഷെയർ ചെയ്തിരിക്കുകയാണ്. നോക്കട്ടെ. എക്കോ ഇല്ലല്ലോ അല്ലെ? എക്കോ വരുന്നുണ്ട്? ഇല്ല മാതാജി. ഓക്കെ, ഞാൻ വീഡിയോ ഓഫ് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ എങ്ങനെയാന്ന് അറിയില്ല. ക്ലിയർ ആണ്. ക്ലിയർ ആണ് അല്ലേ? ഓക്കെ, തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ സ്കൂൾ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്ലോകം 9. ഹരേ കൃഷ്ണ. ശ്ലോകം 9ലേക്ക് കടക്കാം നമ്മള്. ഇത് പ്രേമഭക്തി ഭാവഭക്തിയില പറയുന്നത് അല്ലെ. 9, 10, 11 ശ്ലോകങ്ങള് പ്രേമഭക്തി. അപ്പൊ നമുക്ക് ശ്ലോകം 9ലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠാജനിതോ വരാം മധുപുരി തത്രാപി രസോത്സവ. വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാപി ഗോവർദ്ധന. രാധാകുണ്ഡമിഹാപി ഗോകുലാപദേ പ്രേമാമൃതാ പ്ലാവനാത്. കുര്യദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകിനഃ. വൈകുണ്ഠാജനിതോ വരാമധുപുരി തത്രാപി രസോത്സവാത്. വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാപി ഗോവർദ്ധനഃ. രാധാകുണ്ഡമിഹാപി ഗോകുലാപദേ പ്രേമാമൃതാ പ്ലാവനാത്. കുര്യാദസ്യ വിരോചതോ ഗിരിതടേ സേവാം വിവേകിനഃ. വൈകുണ്ഠാജനിതോ വരാമധുപുരി തത്രാപി രസോത്സവാത്. വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാപി ഗോവർദ്ധന. രാധാകുണ്ഡമിഹാപി ഗോകുലാപദേ പ്രേമാമൃതപ്ലാവനാത്. കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകിനഃ. ഇതിലെന്താ പറയുന്നത്? ഈ ശ്ലോകത്തില് ഭഗവാന്റെ ലീലകൾ ആടിയിട്ടുള്ള സ്ഥലങ്ങളെ കുറിച്ചും ഭഗവാന്റെ സ്ഥലങ്ങളെ കുറിച്ചാണ് നമുക്ക് പറയുന്നത് ഈ ശ്ലോകത്തില്. നമുക്ക് നോക്കാം. മധുര പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പൊ മധുര സ്ഥലത്തിന്റെ പ്രാധാന്യം എന്താണ്? ഭഗവാന്റെ ജനനം അവിടെയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ആ സ്ഥലം വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നതാണ് എന്ത്? മധുരയിലാണ് ഭഗവാൻ അവതരിച്ചത്. അതുകൊണ്ട് മധുര വൈകുണ്ഠ ലോകത്തേക്കാൾ മികച്ചതായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. അപ്പൊ വൃന്ദാവനമാണെങ്കിലോ മധുരയേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഭഗവാന്റെ ലീലകൾ മുഴുവനും എവിടെയാണ്? വൃന്ദാവനത്തിലാണ് അല്ലെ. അതുകൊണ്ട് തന്നെ മധുരയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് വൃന്ദാവനം. ശ്രീകൃഷ്ണൻ തന്റെ കൈകൾ കൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. അപ്പോ വൃന്ദാവനത്തിനേക്കാൾ മേന്മയാണ് എന്തിനെ പറയുന്നത്? ഗോവർദ്ധന പർവ്വതത്തെ കുറിച്ച് പറയുന്നത്. കാരണം ഗോവർദ്ധന പർവ്വതം എന്ന് വെച്ചാൽ വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ ലീല 7ാമത്തെ വയസ്സിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഗോവർദ്ധനഗിരി ഉയർത്തുന്നത്. അത് ഭഗവാന്റെ ചെറുവിരലിലാണ് ഭഗവാൻ ഗോവർദ്ധനഗിരി
ഉയർത്തത്. അറിയാവോ? അത് കഥ കേട്ടിട്ടുണ്ടോ നമ്മള്? കാരണം ഇന്ദ്രന്റെ കോപം നിമിത്തം അവിടെ ഒരു മഴ പെയ്തു. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ വൃന്ദാവനത്തിൽ മഴ പെയ്തപ്പോ വൃന്ദാവനവാസികളൊക്കെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ഗോവർദ്ധന പർവ്വതം ഉയർത്തിയിട്ട് അതിന്റെ താഴെയാണ് എല്ലാവരും സംരക്ഷിച്ചത്. അപ്പൊ ഗോവർദ്ധന പർവ്വതം അതും കുറെ ഇങ്ങനെ ലീലകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ വൃന്ദാവനത്തില് ഗോവർദ്ധന പർവ്വതത്തിന് വൃന്ദാവനത്തെക്കാൾ പ്രാധാന്യം എന്തിനുണ്ട്? മേന്മയുണ്ടെന്ന് പറയാണ് ഗോവർദ്ധന പർവ്വതത്തിന്. എല്ലാത്തിലും മികച്ചതാണ് ശ്രീ രാധാകുണ്ഡം. അപ്പൊ അതിനേക്കാളും മികച്ചതാണ് എന്ത്? രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അപ്പൊ ഭഗവാൻ രാധാകുണ്ഡത്തിന്റെ പ്രത്യേകത എന്താണ്? ഗോകുലനാഥനായിട്ടുള്ള ഭഗവാന്റെ ദിവ്യപ്രേമമായിട്ടുള്ള അമൃതം അത് എവിടെയാണുള്ളത്? രാധാകുണ്ഡിലാണുള്ളത്. അപ്പൊ ഭഗവാനെ എല്ലാവരും ആരാധിക്കുന്നു. ഭഗവാൻ ആരെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ രാധാറാണിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാധാകുണ്ടിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് പറയാം. അങ്ങനെയിരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? അപ്പോ രാധാകുണ്ടിന് എല്ലാത്തിനേക്കാളും പ്രാധാന്യം നമ്മൾ എന്ത് പറഞ്ഞു? രാധാകുണ്ടിനാണുള്ളതെന്ന് പറഞ്ഞു. ഫസ്റ്റ് പറഞ്ഞു മധുരയ്ക്കാണെന്ന് പറഞ്ഞു. പക്ഷെ മധുരയെക്കാളും പ്രാധാന്യം എന്തിനുണ്ടെന്ന് പറഞ്ഞു? വൃന്ദാവനത്തിനുണ്ട്. വൃന്ദാവനത്തിലും പ്രാധാന്യം ഗോവർദ്ധനത്തിനുണ്ട്. ഗോവർദ്ധന പർവ്വതത്തിനേക്കാളും പ്രാധാന്യം എന്തിനുണ്ട്? രാധാകുണ്ടിന്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? രാധാകുണ്ടാണ്. കാരണം രാധാകുണ്ട് ഗോകുലനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ടത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായിട്ടുള്ള ഏതൊരാളാണ് വിമുഖനായിരിക്കും? അപ്പൊ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഭഗവാനാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടതെങ്കിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? രാധാകുണ്ടാണ്. അപ്പൊ ആ രാധാകുണ്ടിനെ നമ്മള് സേവിച്ചു കഴിഞ്ഞാലോ ഭഗവാന് പ്രിയപ്പെട്ടതായിട്ട് മാറും നമ്മളും. അപ്പൊ അതുകൊണ്ട് വിവേകശാലിയായിട്ടുള്ള എല്ലാവരും എന്താ ചെയ്യാ? രാധാകുണ്ടിനെ സേവിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതാണ്. മധുര പുണ്യസ്ഥലമായ എന്തിനേക്കാളും വൈകുണ്ഠ ലോകത്തെക്കാളും പ്രധാനപ്പെട്ടതാണ്, മികച്ചതാണ് എന്ത്? മധുര. കാരണം ഭഗവാൻ അവിടെ ജനനം ഭഗവാന് ജനിച്ചതായത് കൊണ്ട് തന്നെ ഭഗവാൻ അവിടെയാണ് ജന്മം എടുത്തത്. അതുകൊണ്ട് തന്നെ മധുര വൈകുണ്ഠത്തെക്കാളും പ്രാധാന്യപ്പെട്ടതാണ്. ആ മധുരയേക്കാൾ പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭഗവാന്റെ ലീലകളെല്ലാം നടന്നിട്ടുള്ള വൃന്ദാവനം. ആ വൃന്ദാവനത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് ഗോവർദ്ധന പർവ്വതം. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധന പർവ്വതത്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇത്, മേന്മയേറിയതാണ് രാധാകുണ്ട്. ഇത്രയാണ് ഈ ശ്ലോകത്തില് മീനിങ് പറയുന്നത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ഇതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇതാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തില്. ആത്മീയ ലോകത്തിനെ ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. അപ്പൊ സാധാരണ നമുക്കറിയാം ഭൗതിക ലോകത്തിനേക്കാളും മേന്മ എന്തിനാണുള്ളത്? ആത്മീയ ലോകത്തിനാണുള്ളത്. കാരണം ആത്മീയ ലോകത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് കുറെ ക്വാളിഫിക്കേഷൻ ആവശ്യമുണ്ട് അല്ലെ? യോഗ്യതകളോട് മാത്രമേ നമ്മള് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഈ ഭൗതിക ലോകത്തില് നമ്മൾ എന്താണ്? ഭഗവാനോട് അസൂയ തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടി വന്നത് തന്നെ. ഭൗതിക ലോകം ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞത്? അത് ദുഃഖാലയമാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ലോകത്തിനെ ഭഗവാൻ എന്താ പറഞ്ഞ? ദുഃഖാലയമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പക്ഷെ ആത്മീയ ലോകത്തില് അങ്ങനെയല്ല. ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര എന്തായിട്ട് മാറാണ്? ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമാണെന്നാ പറയുന്നത്. അപ്പൊ ആത്മീയ ലോകത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് മധുര എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ മധുരയിലാണ് ജന്മം എടുത്തത്. അതുകൊണ്ട് മധുര ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമാണ്. പിന്നെ വൃന്ദാവനം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമായത് കൊണ്ട് മധുരയേക്കാൾ യോഗ്യത കൂടിയതാണ് വൃന്ദാവനം. അതില് വൃന്ദാവനമാണെങ്കിലോ ഭഗവാന്റെ ലീലകള്, കുറേ ലീലകള്, ചെറിയ പ്രായം തൊട്ട് ഭഗവാൻ എവിടെയായിരുന്നു? വൃന്ദാവനത്തിലായിരുന്നു. അപ്പൊ വൃന്ദാവനത്തില് ഭഗവാന്റെ കുറെ ലീലാവിനോദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മധുരയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് യോഗ്യതയുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കും. വൃന്ദാവനത്തില് തന്നെ വീണ്ടും പറയുന്നുണ്ട് താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ 12 വനങ്ങളുണ്ട്. പക്ഷെ അതില് താലവനം, മധുവനം, ബഹുലവനം എന്ന് പറഞ്ഞ ഈ വനങ്ങളിലൊക്കെയാണ് എന്ത് പറഞ്ഞ ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത് പറഞ്ഞു. അതുകൊണ്ട് മധുരയേക്കാൾ പ്രാധാന്യം വൃന്ദാവനത്തിനുണ്ട്. താലവനം, മധുവനം,
ബഹുലവനം. ഇപ്പൊ നമുക്ക് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ മധുവനൊക്കെ കാണാനായിട്ട് സാധിക്കും. താലവനം, മധുവനം, ബഹുലവനം ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പ്രേംനഗർ ആണ്. വൃന്ദാവനത്തിലെ പ്രേംനഗർ ആണ്. വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന വർഷപാതകളിൽ നിന്ന് ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപികമാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞുല്ലേ, വൃന്ദാവനത്തില് ഗോവർദ്ധന പർവ്വതത്തിന് ഏറ്റവും മികച്ചതാവാൻ കാരണം, വൃന്ദാവനത്തെക്കാൾ മികച്ചതാകാൻ കാരണം ഇന്ദ്രന്റെ കഠിന പാതകളിൽ നിന്ന് ഗോകുല നിവാസികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളായിട്ടുള്ള ഗോപികമാരെയും ഗോപന്മാരെയും എല്ലാ സർവ്വചരാചരങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ഈ പർവ്വതത്തെ, ഗോവർദ്ധന പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. കൃഷ്ണൻ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും എവിടെയാണ്? ഈ ഗോവർദ്ധന പർവ്വതത്തിലായിരുന്നു. അപ്പൊ ഭഗവാൻ കാലിമേച്ച് നടന്നതും അപ്പൊ ഭഗവാന്റെ കാൽപാദങ്ങൾ പതിഞ്ഞൊരു സ്ഥലമാണ് ഇത് ഗോവർദ്ധന പർവ്വതം തന്നെ. അപ്പൊ നമ്മൾ ഗോവർദ്ധന പർവ്വതം എന്ത് ചെയ്യും? അവിടെ പരിക്രമം ചെയ്യും. അത് വളരെ നല്ലതാണ് പറയുന്നത്. എത്രയോ നമ്മളെ ജന്മങ്ങളിലെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അപ്പൊ അതൊക്കെ അവിടെ ചെയ്തത് ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണില് നമ്മൾക്ക് പരിക്രമം ചെയ്യാൻ സാധിക്കുന്നൊക്കെ വലിയ നല്ലതാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഭഗവാനാണ് അവിടെ കാലിമേച്ച് നടന്നത്. ഭഗവാന്റെ പ്രിയതമയായിട്ടുള്ള രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതൊക്കെ എവിടെയാണ്? ഈ ഗോവർദ്ധനത്തിലാണ്. രാധാകുണ്ഡം മേൽപ്പറഞ്ഞ എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ രാധാകുണ്ഡം എന്ന് പറയുന്നത് ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലുള്ള താണ് രാധാകുണ്ഡം. അവിടെ എല്ലാത്തിനേക്കാളും വിശേഷപ്പെട്ടതാണ് രാധാകുണ്ഡം. ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് എവിടെയാണോ? ഈ രാധാകുണ്ഡത്തിലാണ്. അവിടെ എല്ലാ ഭക്തന്മാരും, ഉത്തമ ഭക്തന്മാരെല്ലാം ഈ രാധാകുണ്ഡത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രാധയുടെയും കൃഷ്ണന്റെയും ശാശ്വതമായിട്ടുള്ള മധുര ലീലാവിലാസങ്ങള് ഉള്ള സ്മരണ ഉള്ള സ്ഥലമാണ് ഇത്, ഈ രാധാകുണ്ഡം. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ, രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ആർക്ക് കിട്ടാണ്? ഉത്തമ ഭക്തന്മാർക്കെല്ലാം കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കാനായിട്ട് എല്ലാവരും വളരെയധികം ആഗ്രഹിക്കുകയാണ് ചെയ്യുക. ഇതാണ് രാധാകുണ്ട്. ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാനായിട്ട് ആദ്യം സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയൊരു സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആദ്യം ചെന്നിട്ട് രാധാകുണ്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയൊരു സരസ് ചെറുതായിട്ട് കണ്ടു. അത് പിന്നെ മനസ്സിലായി ഇത് തന്നെയാണ് രാധാകുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ രാധാകുണ്ട് കണ്ടുപിടിച്ചു തന്നെ നമുക്കിപ്പോ ആരാണ്? ഇപ്പം ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാൻ സ്വയം അവതരിച്ചതാണ് അല്ലെ ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ഡം പുനരുദ്ധരിച്ചു. അപ്പൊ അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തില് രാധാകുണ്ടിനെ എന്ത് ചെയ്തു? ഒന്നും കൂടി പുനരുദ്ധരിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ഡത്തിന്റെ ആത്മീയ പ്രാമുഖ്യം, ദിവ്യമായ സ്വഭാവം അറിയാൻ സാധിക്കില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിലാക്കിയാൽ, ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനത്തില് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാധാകുണ്ടിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് രാധാകുണ്ടിന്റെ ആത്മീയ പ്രാമുഖ്യമോ ദിവ്യമായിട്ടുള്ള സ്വഭാവങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് അല്ലാത്തവർക്ക് ആർക്കും സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പോ ഇതില് മെയിൻ ആയിട്ട് നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ദിവ്യ സ്ഥലങ്ങളെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? എന്തൊക്കെയാ പറഞ്ഞത്? ഇതില് നമ്മള് മധുരയെ കുറിച്ച് പറഞ്ഞു, പിന്നെ വൃന്ദാവനം പറഞ്ഞു, ഗോവർദ്ധനം പറഞ്ഞു, പിന്നെ രാധാകുണ്ടിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് പറഞ്ഞു? രാധാകുണ്ടാണെന്ന് പറഞ്ഞു. രാധാകുണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണത്? ഭഗവാൻ ഏറ്റവും കൂടുതൽ രാധയും കൃഷ്ണനും സന്തോഷം. അതെ, അവിടെ അതുകൊണ്ട് തന്നെ രാധാകുണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞു. ഇത് ക്ലോസ് ചെയ്യല്ലേ?
ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന് ലീവ് ചെയ്തത്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ഈ ശ്ലോകത്തിൽ അപ്പൊ എന്തിനെ കുറിച്ചാ പറയണത്? 9ാമത്തെ ശ്ലോകത്തില് ആത്മീയ ഭഗവാൻ ലീലകൾ ആടിയിട്ടുള്ള സ്ഥലങ്ങളെ കുറിച്ച്. ഭഗവാനുമായിട്ട് മധുര പുണ്യമായ സ്ഥലത്തെ കുറിച്ച്, ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. അതില് എല്ലാ സ്ഥലങ്ങളെ ശ്രേണി പറയുന്നുണ്ട് ഇതില്. ഏറ്റവും എന്താ പറയാ, വിവിധ വനങ്ങളുടെ സ്ഥലങ്ങളുടെ ശ്രേണി പറയുന്നുണ്ട്. ഈ ആത്മീയമായിട്ടുള്ള ഈ സ്ഥലങ്ങളുടെ ഒരു ശ്രേണിയാണ് നമുക്ക് ഏതിൽ പറഞ്ഞു തരുന്നത്? ഈ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അല്ലെങ്കിൽ അതിന്റെ ഒരു ശൃംഖല നമുക്ക് പറയാം അല്ലെ. ഈ ആത്മീയ സ്ഥലങ്ങളുടെ ഒരു ശൃംഖല അല്ലെങ്കിൽ ഒരു ശ്രേണിയാണ് നമുക്ക് ഈ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോ ഭഗവാൻ ജന്മം എടുത്തത് കൊണ്ട് തന്നെ മധുരയാണ് വൈകുണ്ഠ ലോകങ്ങളെക്കാളും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു ഭഗവാന്റെ രാസലീല വിനോദങ്ങൾ നടന്നത് കൊണ്ട് മധുരയേക്കാൾ മേന്മയാണ് വൃന്ദാവനത്തിനെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പറഞ്ഞു അതെ, അതിനുശേഷം പറഞ്ഞു ഭഗവാൻ തന്റെ കൈകൾ കൊണ്ട് ഉദ്ധരിച്ചത് കൊണ്ട് ലീല എന്താ പറയാ, വൃന്ദാവനത്തെക്കാൾ മേന്മ എന്തിനുണ്ടെന്ന് പറഞ്ഞു, ഗോവർദ്ധൻ പർവ്വതം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു അതിനേക്കാൾ മികച്ചതാണ് രാധാകുണ്ഡം എന്ന് പറഞ്ഞു അല്ലെ. അതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞത്. ഈ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതാണ്. അപ്പൊ ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ എന്താ പറയാ, ആത്മീയമായിട്ടുള്ള സ്ഥലങ്ങളുടെ ഒരു ശ്രേണി ആണ് ഈ 9ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 2ാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? ഗോവർദ്ധനം മികച്ചതാണെന്ന് പറയാൻ എന്താ കാരണം? ലീലാവിനോദങ്ങളിൽ ഏർപ്പെടും ഭഗവാന്റെ കൈകൾ കൊണ്ട് ഉദ്ധരിച്ചത് കൊണ്ടാണ് ഗോവർദ്ധന പർവ്വതം എന്താ പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറയാനായിട്ട് കാരണം. പിന്നെ ഒന്നും കൂടി നമുക്ക് എഴുതാം. ഗോവർദ്ധന പർവ്വതത്തിലാണ് ഭഗവാൻ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചതുകൊണ്ടിരുന്നതൊക്കെ എവിടെയാണ്? ഗോവർദ്ധന പർവ്വതത്തിൽ. അപ്പൊ അതൊരു കാരണമായിട്ട് നമുക്ക് എഴുതാം കേട്ടോ. 2ാമത്തെ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ എന്താ കാരണം? കൃഷ്ണന്റെ പ്രേമം അതിന്റെ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് ഒരു അടുത്ത അധ്യായത്തിലാണ് പിന്നത്താണെന്ന് അറിയില്ല, ഒരെണ്ണത്തിലും കൂടി രാധാകുണ്ടിനെ കുറിച്ച് കുറച്ചും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൽ എഴുതാൻ പറ്റും. അപ്പൊ ഇപ്പൊ നമുക്ക് അറിയാവുന്നതനുസരിച്ച് എന്താണ് ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് രാധാകുണ്ഡത്തിൽ അല്ലെ. അപ്പൊ രാധയുടെ കൃഷ്ണന്റെ ശാശ്വതമായിട്ടുള്ള മധുരലീല വിലാസങ്ങളുടെ സ്മരണകളെല്ലാം രാധാകുണ്ഡത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകള് ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ വനങ്ങളുടെ പേരുകൾ ഏതൊക്കെയാണ്? താലവനം, തായാണ് താലവനം, മധുവനം, ബഹുലവനം. 12 വനങ്ങളുണ്ട്. ആ 12 വനങ്ങളുടെ പേര് ഞാൻ നോക്കിയിട്ട് പറയട്ടെ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. വനങ്ങൾ അടങ്ങിയ വൃന്ദാവനാന്തരം എന്ന് പറഞ്ഞപ്പോ 12 വനങ്ങൾ പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് പറയട്ടെ. അടുത്തത് പിന്നെ തന്നെ ആത്മീയ സ്ഥലങ്ങളുടെ ഒരു ശ്രേണി പട്ടികപ്പെടുത്താൻ പറഞ്ഞാൽ നമ്മളിപ്പോ 1ാമത്തെ തന്നെ പറയാം. ഏതൊക്കെയാണ്? ഒന്ന് മധുര പറഞ്ഞു, ജന്മഗുണം, ഫസ്റ്റ് മധുര, പിന്നെ അത് കഴിഞ്ഞിട്ട് വൃന്ദാവനം വന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗോവർദ്ധനമുണ്ട് അല്ല 4 എണ്ണല്ലേ വരുന്ന. ഫസ്റ്റ് മധുര, മധുരയേക്കാൾ പ്രിയപ്പെട്ടത് വൃന്ദാവനം പറഞ്ഞു, മേന്മയേറിയത് വൃന്ദാവനം പറഞ്ഞു. ലീലകൾ നടന്നത് അവിടെ ആയതുകൊണ്ട് അതിനേക്കാൾ മേന്മയുള്ളത് ഗോവർദ്ധനം പറഞ്ഞു. പിന്നെ അതിനേക്കാളും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം പറഞ്ഞത്. പിന്നെ രൂപഗോസ്വാമി രാധാകുണ്ഡത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ കാരണം എന്താണ്? കാരണം അത് ശ്രീല രൂപഗോസ്വാമി പറഞ്ഞ പ്രാധാന്യം കൊടുക്കാൻ കാരണം ഇത് കണ്ടുപിടിക്കാൻ ആര് കൂടുതൽ ശ്രദ്ധ കാണിച്ചിരുന്നു? അഭിലാഷം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ
ഇതിവിടെ പറയുന്നതാണ് ശ്രീല രൂപഗോസ്വാമി രാധാകുണ്ഡത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. എന്തുകൊണ്ടെന്നാൽ അത് കണ്ടുപിടിക്കുന്നതിൽ ചൈതന്യ മഹാപ്രഭു അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. അത്രയും അഭിലാഷം ആർക്കുണ്ടായിരുന്നു? ചൈതന്യ മഹാപ്രഭുവിന് ഉണ്ടായിരുന്നു രാധാകുണ്ട് കണ്ടുപിടിക്കുക. കാരണം ഭഗവാൻ സ്വയമാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ആ രാധാകുണ്ട് കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് രൂപഗോസ്വാമിയും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. പിന്നെ അത് മാത്രമല്ല വേറെ പറയുന്നുണ്ട്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താണ് കാരണം അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടാകുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാധാകുണ്ടിന്റെ സേവയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ അതും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു പോയിന്റ് നമുക്ക് എഴുതാൻ വേണ്ടി കേട്ടോ. അടുത്തതിൽ വരുന്നുണ്ട്, നമുക്ക് അതൊന്നും കൂടി ഇതാക്കിയിട്ട് ചെയ്യാം. രാധാകുണ്ട് വരുന്നുണ്ട് ഇനി.